ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കൻ ബ്രെഡ് ലസാനിയൻ്റെ റെസിപ്പി ആയിട്ടാണ്. ലസാനി ഷീറ്റ്സ് ഒന്നും ഇല്ലാണ്ട് ബ്രെഡ് വെച്ച് സിമ്പിളായി പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ നോക്കാം. നമുക്കൊരു ടൊമാറ്റോ പ്യൂരി പ്രിപ്പയർ ചെയ്യണം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു വലിയ ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. അതിന് ബാക്കിൽ 2 സ്ലിറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇതിന് സ്കിന്ന് പെട്ടെന്ന് പീൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി ഒരു സോസ് പാൻ എടുക്കുക. എന്നിട്ട് അതിൽ വാട്ടർ ഫില്ല് ചെയ്തതിന് ശേഷം ഈ ടൊമാറ്റോ അതിൽ വെച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇവിടെ വാട്ടർ ബോയിലായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് തണുത്ത് വന്നതിന് ശേഷം ഈ ടൊമാറ്റോൻ്റെ സ്കിന്നൊന്ന് പീൽ ചെയ്തെടുക്കാം. ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. നെക്സ്റ്റ് ഒരു പാൻ വെച്ച് അതിലോട്ട് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഓയിൽ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് 2 ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്തിട്ടുള്ള ഗാർലിക് ആഡ് ചെയ്യാം. ഗാർലിക് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. നെക്സ്റ്റ് ഇതിലേക്ക് ഒരു ചെറിയ അണിയൻ ചെറുതായി ചോപ്പ് ചെയ്തതും കൂടെ ആഡ് ചെയ്തെടുത്ത് കുറച്ച് സോൾട്ടും കൂടെ ആഡ് ചെയ്ത് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇതിവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ചെറുതായി കട്ട് ചെയ്ത് ബോൺലെസ് ചിക്കനാണ് ആഡ് ചെയ്യുന്നത്. കുറച്ച് സോൾട്ട് കൂടെ ആഡ് ചെയ്തെടുത്ത് ചിക്കൻ കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ ചെറിയ പീസ് കട്ട് ചെയ്തതും കൂടെ ആഡ് ചെയ്തെടുക്കാം. ക്യാപ്സിക്കം കുക്കായി വരുമ്പോൾ ഇതിലോട്ട് 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള ടൊമാറ്റോ പ്യൂരി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്ത് ഈ ടൊമാറ്റോ പ്യൂരിയും ചിക്കനും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതൊന്ന് അടച്ചു വെച്ച് ഒരു 3 മിനിറ്റ്സ് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ ടൊമാറ്റോ പ്യൂരിയൊക്കെ തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഒറിഗാനോ ആഡ് ചെയ്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതിലോട്ടുള്ള ചിക്കൻ ഫില്ലിംഗ് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു വൈറ്റ് സോസ് പ്രിപ്പയർ ചെയ്യണം. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് അതിലോട്ട് 1 ടേബിൾ സ്പൂൺ ബട്ടർ ആഡ് ചെയ്യാം. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ മൈദ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ മൈദ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. മൈദ കുക്കായി വരുമ്പോൾ ഇതിലോട്ട് 1 കപ്പ് ഓഫ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. കുറച്ചായിട്ടാണ് മിൽക്ക് ആഡ് ചെയ്യുന്നത്. ഒരു സ്പാച്ചിൽ വെച്ച് നന്നായി ഇളക്കി കൊടുക്കണം. മൈദ കട്ട പിടിക്കാണ്ട് വേണം ഈ സോസ് ഉണ്ടാക്കാൻ. വൈറ്റ് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഫസ്റ്റ് ലെയറായിട്ട് ബ്രെഡാണ് കൊടുക്കുന്നത്. ബ്രെഡിൻ്റെ സൈഡ്സൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനൊരു ഗ്ലാസ് ട്രേയിലാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. 3 സ്ലൈസ് ബ്രെഡ് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഫില്ലിംഗ് ഇതിൻ്റെ മേലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ ഫില്ലിംഗ് ഒന്ന് ജസ്റ്റ് കൈ വെച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് വേണം ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കാൻ. നെക്സ്റ്റ് ലെയറായി വൈറ്റ് സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് ലെയർ ചീസാണ്. മൊസറല്ല ആൻഡ് ചെഡാർ ചീസാണ് ഞാനിവിടെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഫസ്റ്റ് ചെയ്തതുപോലെ വീണ്ടും റിപ്പീറ്റ് ചെയ്യാം. ബ്രെഡ് സ്ലൈസ് വെച്ച് അതിൻ്റെ മേലെ ചിക്കൻ ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. അതിൻ്റെ മേലെ വൈറ്റ് സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മേലെ ചീസ് ഇട്ട് കൊടുക്കാം. ഇനി ചീസിന് മേലെ കുറച്ച് ചിക്കൻ പീസസ് കൂടെ വെച്ച് കൊടുക്കാം. ഇതിന് മേലെ കുറച്ച് ഒറിഗാനോയും കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്യുന്നത്.
അതിനുവേണ്ടി ഒരു പാൻ വെച്ച് അതിൻ്റെ ഉള്ളിൽ ഒരു സ്റ്റാൻഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ്സ് ലോ ഫ്ലെയിമിലിട്ട് പ്രീ ഹീറ്റ് ചെയ്തെടുത്തു. അതിനുശേഷമാണ് നമ്മൾ ഈ ഗ്ലാസ് ബൗൾ ഇതിൽ വെച്ചെടുക്കുന്നത്. ഇതൊരു 20 മിനിറ്റ്സ് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇതിവിടെ ഇപ്പോൾ കുക്കായി വന്നിട്ടുണ്ട്. ചീസൊക്കെ നല്ല മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാം. യമ്മി ചിക്കൻ ബ്രെഡ് ലസാനിയ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. ഈ ചീസി ലസാനിയ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ലസാനിയ ഷീറ്റ്സ് ഒന്നും ഇല്ലാണ്ട് പെട്ടെന്ന് പ്രിപ്പയർ ചെയ്തെടുക്കാം നമുക്ക് ബ്രെഡ് വെച്ചിട്ട്. താങ്ക് യു ഫോർ വാച്ചിങ് ആൻഡ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. സീ യു ഇൻ മൈ നെക്സ്റ്റ് വീഡിയോ. ബൈ ബൈ.